ദൈവം നിങ്ങളെ എവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. ഒരല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളെ ഒരു വേദവാക്യത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത് എങ്ങനെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ നാം ജീവനോടെയായിരിക്കുമ്പോൾ ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് പ്രധാനമായിട്ട് നമ്മൾ ഒന്ന് കണ്ടത് കർത്താവ് യേശു വിശ്വസിക്കുക എന്നുള്ളത് ദൈവത്തിന് പ്രസാദകരമായിരിക്കുന്ന കാര്യമാണ്. രണ്ട്, നമ്മൾ ചിന്തിക്കുവാനിടയായിത്തീർന്നത് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനാണ് സാധ്യമാണ്. മൂന്ന്, പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനത്തിൽ പരിപൂർണമായിട്ട് ആശ്രയിച്ചു കൊണ്ട് വിശ്വാസ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധ്യമാണ്. നാല്, നമ്മൾ കാണുവാനിടയായിത്തീർന്നത് ദൈവത്തിന് ഇഷ്ടമെന്ന് പറയുന്നത് ഒരു വിശുദ്ധീകരണമാണ്. ആ വിശുദ്ധീകരണത്തെക്കുറിച്ച് നമ്മൾ കടന്നു വന്നപ്പോൾ നമ്മളത് മനസ്സിലാക്കി. ആ വിശുദ്ധീകരണത്തിന് സംഭവിക്കേണ്ടത് ഒരു മോർട്ടിഫിക്കേഷൻ, ഒരു മരണം. അതോടൊപ്പം തന്നെ ഒരു പുതിയ മനുഷ്യൻ നമ്മൾ കൂടെ ജീവിക്കേണ്ടത് ആവശ്യമെന്നുള്ളത് നമ്മൾ കാണുവാനായിട്ടിടയായിത്തീർന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിക്കുവാൻ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നമ്മൾ ചിന്തിക്കുവാനിടയായിത്തീർന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള അടുത്ത മാർഗമാണ് ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിക്കുവാനിടയായിത്തീർന്നത് ഏതെല്ലാം വിധത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് സാധിക്കുമെന്ന്. ഈ പ്രത്യേകമായിരിക്കുന്ന വിഷയത്തിൻ്റെതായിരിക്കുന്ന ഈ പർട്ടിക്കുലർ പോർഷൻ ഇവിടെ അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ രണ്ട് പോയിൻസൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതിനാധാരമായിട്ട് ഒന്ന് തിമൊഥെയൊസിലെ രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരികട്ടെ. ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ 2 വേഴ്സ് നമ്പർ 2 and 3. ഒന്ന് തിമൊഥെയൊസ് ലേഖനം രണ്ടാം അധ്യായം 2-3 വാക്യം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പസ്തോലനായ താഴോട്ട് വായിച്ചാട്ടുമത് അത് നമ്മുടെ രക്ഷിതാവായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ ചിന്തിപ്പിക്കുവാൻ പോകുന്നത് പ്രേയിങ് ഫോർ ദി അതോറിറ്റീസ്. അധികാരികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടവരാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നതായിരിക്കുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം പലത് നമ്മൾ മനസ്സിലാക്കി ആ ഏരിയ പ്രാർത്ഥിക്കുവാൻ സാധിക്കാതെ പോകുന്നത് അതിന് കാരണമാകുന്നുണ്ട്. ദൈവത്തിൻ്റെ വിശുദ്ധമായിരിക്കുന്ന വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ദാസൻ പ്രാർത്ഥനതായിരിക്കുന്ന നാല് മേഖലകളെ ഈ പ്രത്യേകമായിരിക്കുന്ന ഭാഗത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവജനത്തോട് പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിച്ചത് നാം രാജാക്കന്മാർക്ക് വേണ്ടി വിശേഷാൽ അധികാരസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നാം കടമ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നാം നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു മേഖലയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ എന്തുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ളത്. ദൈവത്തിൻ്റെ വിശുദ്ധ വചനം നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അതിലൊന്ന്, ഒന്ന് തിമൊഥെയൊസിലെ രണ്ടാം അധ്യായം 6 വാക്യത്തിലേക്ക് ഒന്ന് കടന്നു വന്നാട്ട്. ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ 2 വേഴ്സ് നമ്പർ 6. അതിൻ്റെ 4 വാക്യം ഒന്ന് വായിച്ചാട്ടുമത്. 4th verse. അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും അധികാരികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ തക്കണം കടമ്പെട്ടവരാണ്. നാം ആയിരിക്കുന്ന ഈ ദേശത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ കടമ്പെട്ടവരാണ്. നമ്മുടെ ജന്മദേശമാകുന്ന ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. നമ്മുടെ ഈ ലോകത്തിലെ നമ്മുടെ അധികാരികൾക്ക് വേണ്ടി, നമ്മുടെ ബോസ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. എൻ്റെയും നിങ്ങളുടെയും മുകളിൽ ആരാണ് അധികാരിയായിട്ടുള്ളത്, അത് വിശ്വാസിയോ അവിശ്വാസിയോ എന്നുള്ളതല്ല. അവരാരായിരുന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയൊരു ചുമതല സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, നാം പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങൾ പ്രാർത്ഥിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അധികാരികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ദ ഫസ്റ്റ് പോയിന്റ്, ദൈവത്തിൻ്റെ ദാസൻ അവിടെ പറയുന്നത് എല്ലാവരും രക്ഷ പ്രാപിപ്പാനും
ദൈവത്തെ കുറിച്ചുള്ള സത്യ പരിജ്ഞാനത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഈ നിങ്ങളെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഞാനും നിങ്ങളും രക്ഷ പ്രാപിക്കപ്പെടുവാൻ കാരണമായി തീർന്നപ്പോൾ ഒരിക്കൽ ചേറ്റിൽ കടന്നതായിരിക്കുന്നത് എന്നെയും നിങ്ങളെയും അവൻ കരകയറ്റിയെങ്കിൽ ഇത്രമാത്രം വലിയ അനുഗ്രഹങ്ങൾ ഞാനും നിങ്ങളും അനുഭവിപ്പാൻ അവൻ നമ്മോട് കരുണ കാണിച്ചുവെങ്കിൽ ആ കരുണ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുമ്പോൾ തന്നെ നാം ഒരു സ്വന്തം ചിന്തിക്കുന്നവരായിട്ടിരിക്കുവാനല്ല പിന്നെയോ, മറ്റുള്ളവരും ഇതേ രക്ഷയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മൾ കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കട്ടെ, അതാരുമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട ഒരു വാചകം ഒരു വ്യക്തി ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ചേർക്കുവാനല്ല, ജീവിക്കുന്ന ഒരേ ഒരു ദൈവമുള്ള എന്നും ആ ദൈവത്തിൽ കൂടെ മാത്രമേ രക്ഷപ്രാപിപ്പാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതായിരിക്കുന്ന ആ രക്ഷാ പരിജ്ഞാനത്തിലേക്ക് സകല മനുഷ്യരും കടന്നു വരുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ വാചകത്തിൽ അത് ഉൾപ്പെടുത്തുവാൻ തക്കണം ദൈവം നമ്മെ കൊച്ച് ആഗ്രഹിക്കുന്നു. രണ്ടാമത് എന്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കണം, അതിൻ്റെ യെശയ്യായുടെ പുസ്തകം 9:10 വാക്യത്തിലെ നിങ്ങളെ ശ്രദ്ധയെത്തിരിക്കട്ടെ. യെശയ്യായുടെ പുസ്തകം 9:10 വാക്യം, രണ്ടാമത് പ്രാർത്ഥിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പ്രേ ഫോർ ദ വെൽബീയിങ് ഓഫ് ദ കിങ്സ്. ഈ ലോകത്തിൻ്റെ അധികാരികളുടെ നന്മയ്ക്ക് വേണ്ടി ഞാനും നിങ്ങളെ പ്രാർത്ഥിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം എന്താ ഇതിൻ്റെ പശ്ചാത്തലം. ദൈവത്തിൻ്റെ ദാസൻ ദൈവത്തിൻ്റെ ആലയം പണിയുവാനായിട്ട് കടന്നുപോയി. പക്ഷെങ്കിൽ ഒരല്പം കഴിഞ്ഞപ്പോൾ പ്രതിസന്ധികൾ അവിടെ കടന്നു വന്ന് ആലയം പണി സ്റ്റോപ്പായി. എന്നാൽ ആ സമയത്ത് സഖരിയാവും ഹഗ്ഗായി പ്രവാചകൻ മുഖാന്തരമായിട്ട് പ്രവചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ മുഖാന്തരമായിട്ട് അവർ വീണ്ടും ആലയം പണിവാൻ തുടങ്ങി. വീണ്ടും പ്രതിസന്ധികൾ കടന്നു വരികയാണ്. അതിലൊരു കൂട്ടം ആൾക്കാർ രാജാവിൻ്റെ അടുക്കലേക്ക് ആൾക്കാരെ അയച്ചിട്ട് ചോദിക്കുന്നു, ഇവിടെ ഇങ്ങനെ എന്തിനാ ദേവാലയം? രാജാവ് തൻ്റെ രാജ്യത്തിലെ ലേഖകളൊക്കെ ഒന്ന് മനസ്സിലാക്കി, രേഖകളൊക്കെ മനസ്സിലാക്കി അതിനനുസൃതമായിട്ട് കൊടുക്കുന്ന റിപ്ലൈ ആണ് നമ്മൾ വായിച്ചു കേട്ടത്. തദ്ദായിയോട് രാജാവ് പറയുന്നതായിരിക്കുന്ന ഒരു ഉപദേശമാ. എന്തവാ? അവ സ്വർഗത്തിലെ ദൈവത്തിന് ഒരാലയം പണിയുക. എന്തിനാ അവർ ആലയം പണിയുന്നത്? ദൈവത്തെ അവർ ആരാധിക്കേണ്ടതിനോ, ദൈവത്തെ അവർ പ്രസാദിപ്പിക്കേണ്ടതിനോ. അത് മാത്രമല്ല, അടുത്ത വാക്യപ്രകാരം പറയുന്നു, രാജാവിൻ്റെതായിരിക്കും സുഖ ജീവിതത്തിന് വേണ്ടി രാജ്യത്തിൻ്റെതായിരിക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിനോ. തൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, രാജാവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ജനത്തിൻ്റെ പ്രാർത്ഥന മുഖാന്തരമായിട്ട് ആ ദേശം അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത്. ഇന്ന് പകൽക്കാലം വീണ്ടും ഒരു വാക്ക് നിങ്ങളോട് ഞാൻ ഓർപ്പിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, നിങ്ങളെ ദൈവം രക്ഷയിലേക്ക് കൊണ്ടുവന്നിരിക്കുമ്പോൾ നിങ്ങളെ ആക്കിയിരിക്കുന്ന ഒരു മേഖലകളിൽ നിങ്ങൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങളൊരു ശപിക്കപ്പെട്ടവരല്ല, നിങ്ങൾ ആ കമ്പനിയുടെ ഒരു അനുഗ്രഹമാണ്. ഏത് ദേശത്ത് നിങ്ങളായിരിക്കുന്നുവോ ആ ദേശത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് നിങ്ങൾ. ഏത് ഭവനത്തിൽ നിങ്ങളായിരിക്കുന്നുവോ ആ ഭവനത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് നിങ്ങൾ. ദൈവം നമ്മെ വെച്ചിരിക്കുന്നത് ഒരനുഗ്രഹമായിട്ടാണ്. ദൈവജനം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഒരു കാര്യം നമ്മൾ അറിയണം, ഈ ദേശത്തിൻ്റെ താർക്കും നന്മയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. യുഎഇയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു നിങ്ങളെ വെച്ചിരിക്കുന്ന ഓഫീസിന് വേണ്ടി നിങ്ങൾ നോക്ക്. ആ ഓഫീസിനെ നിങ്ങൾ അനുഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിര്, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിര്. അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒന്ന് രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം റോമക്കലേഖനം 13:1 വാക്യത്തിലേക്ക് കടന്നു വന്നതാണ്. റോമൻസ് ചാപ്റ്റർ 13:1-2. അപ്പോൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണോ ശ്രേഷ്ഠാധികാരിക്ക് കീഴ്പ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്.
In the Pagalkalam, Deva Janathodi and Opicate, other Rajat in the Athigari Ayalam, or a Kudumat in the Athigari Ayiranalam, or a Company in the Athigari Ayiranalam, or a Sapai the Athigari Ayiranalam, Deva Tenda Matam Lata Vadan Payano, Athigari Kirpatiripan, Deva Vajanathan at Niamama. One note of my tarot to white shutter, Adinavisham. Manasilayo avar pagam. Arellam athigarikal mugalundan vachu. Pakshengil. Avarokke swayam ayavaralla. Njan ningal manasilakkandathu. Deivamanu avare athigarathilekku vechirikkunnathu. Next word. Manasilayo aa pagam. Ivar aathmeeya nedruthvathe kurichu mathramalla avade parayunnathu. ഇതൊരു ഭൗതിക നേതൃത്വത്തെക്കുറിച്ച് പറയുക. ഒരു ഭൗതിക നേതൃത്വത്തിലും ഉള്ള അധികാരങ്ങൾ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുക. ദൈവമാണ് അധികാരത്തെ നിയമിച്ചു തന്നിരിക്കുന്നത്. നാലാമത്തെ വാക്യം കൊണ്ടത് വായിച്ചാട്ടോ. വാഴുന്നവ സൽപ്രവർത്തിക്കല്ല, അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ. പ്രൈസ് ഗോഡ്. എന്താ അവിടെ പറയുന്നത്? ഞാനും നിങ്ങളും അധികാരസ്ഥ കീഴ്പ്പെട്ടിരിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതൊരു പക്ഷേ നിങ്ങൾ പറയുമായിരിക്കെ, ആ മനുഷ്യൻ വെറും മോശമാണെന്ന്. അതാരുമായിക്കൊള്ളട്ടെ, ദൈവമാണ് ആ മനുഷ്യനെ അവിടെ വെച്ചിരിക്കുന്നു എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ധാരിക്കുന്നൊരു അവ ഒരു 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 കാരണമാണ് അവക്ക് കീഴ്പ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാ കാര്യങ്ങളും അനുസരിക്കാമോ എന്നുള്ളതല്ല. അനുസരിക്കണം. ദൈവവചന വിരുദ്ധമായിട്ട് ഒരു നിയമം കടന്നു വരുമ്പോൾ അതിനെ അനുസരിപ്പാൻ ദൈവവചന വ്യവസ്ഥയില്ല. അതാണ് ശദ്രക് മേശക് അബേദ്രോവിൻ്റെ ജീവിതത്തിൽ കാണുന്നത്. ദൈവവചനത്തിന് വിരുദ്ധമല്ലാത്തൊരു നിയമം ആ രാജ്യത്ത് കടന്നു വരുന്നുവെങ്കിൽ, അധികാരസ്ഥന്മാർ കൊണ്ടുവരുന്നുവെങ്കിൽ, അതിനെ അനുസരിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഒരു യാഥാർത്ഥ്യം എൻ്റെയും നിങ്ങളുടെ ഉള്ളിലൊന്ന് ഗ്രഹിക്കണം. നമ്മുടെ മേൽ ആക്കപ്പെട്ടിരിക്കുന്ന ഏത് അധികാരികളാണ്? നിങ്ങൾ തന്നെ നിങ്ങളുടെ മേഖലകൾ നോക്കിയോ. നാം ഓരോരുത്തരും അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നവരാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കുഞ്ഞുങ്ങൾ മാതാപിതാക്കന്മാരുടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഭർത്താക്കന്മാർ കണക്ക് കൊടുക്കുവാൻ മറ്റു പലരും ഉണ്ട്. ഓരോ ലെവലിലേക്ക് നാം നോക്കുന്നതായ സമയത്ത് എല്ലാ ലെവലുകളിലും ഓരോരുത്തരും ഒരധികാരത്തിന് കീഴ്പ്പെട്ടവരാണ്. ഇന്ന് പകൽക്കാലം കർത്താവ് യേശു പറഞ്ഞ വ്യവസ്ഥയിൽ നിന്നുകൂടി ഞാൻ ഓർപ്പിക്കട്ടെ. അധികാരത്തിന് കീഴ്പ്പെട്ട ഒരുവരും മാത്രമേ അധികാരം ഓപ്പറേറ്റ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. അധികാരത്തിന് കീഴ്പ്പെടുവാൻ സാധിക്കുമെങ്കിൽ അധികാരം എന്നിലും നിങ്ങൾക്കൂടെ വെളിപ്പെടുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി, അവരുടെ അനുഗ്രഹത്തിനു വേണ്ടി ഞാനും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ ഒരു ചോദ്യം ചോദിക്കുമായിരിക്കും, ഒരു പാവം പിടിച്ച ഞാൻ ഏതെങ്കിലും ഒരു മുറിയുടെ മൂലയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഒരു വലിയ രാജകൊട്ടാരത്തെ അതിന്മേൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുമോ? ദൈവത്തിൻ്റെ വിശുദ്ധ വചനപ്രകാരം പറയുന്നു. സദൃശ്യവാക്യം 21:1 അതിൻ്റെ ഒന്നാമത്തെ വാക്യം. സദൃശ്യവാക്യം 21:1 ആമേൻ. നിങ്ങൾ ശ്രദ്ധിച്ചോ? രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു. അവൻ തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അതിനെ തിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവജനം പ്രാർത്ഥിക്കുമ്പോൾ അധികാരികളുടെ മനസ്സ് ദൈവം തിരിക്കുക. നിങ്ങൾക്കറിയാം, ആരും അറിഞ്ഞില്ല, ഒരു എസ്തേറും സംഘവും ഒരുമിച്ച് 3 ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അവരുടെ പ്രാർത്ഥനയുടെ മുമ്പുള്ള വിഷയം രാജകൽപ്പനയെ ഒരു രീതിയിലും ലംഘിക്കുവാൻ സാധ്യമല്ലാത്ത അവസ്ഥയിൽ
രാജകൽപ്പന മുഖാന്തരമായിട്ട് ദൈവജനം നശിക്കപ്പെടുന്നതായിരിക്കും അവസ്ഥയിലേക്ക് കടന്നു വന്നപ്പോൾ അവർ വാവിട്ട് നിലവിളിക്കുക. സംഭവിച്ച ഒരു വിഷയമുണ്ട്, ആ രാത്രിയിൽ രാജാവിന് ദൈവം ഉറക്കം കൊടുത്തില്ല. എന്തിനാ ഉറക്കം കൊടുക്കാൻ എന്നറിയാമോ? ഒരു മൊദക്കായിയെ ഉയർത്തേണ്ടതിന്. എന്താ അതിൻ്റെ കാരണം? പിന്നിൽ ഒരു വലിയ കൂട്ടമിരുന്ന് നിലവിളിക്കുവാൻ കാരണമായിത്തീർന്നത് ആ ദൈവജനത്തിൻ്റെ വലിയ അനുഗ്രഹത്തിന് കാരണമായിത്തീർന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, ഒരു പക്ഷങ്ങൾ സമൂഹത്തിൽ വളരെ ചെറുതെന്ന് ചിന്തിക്കുന്നവരായിരിക്കുക, ആ ചിന്തിക്കുന്നവരുടെ ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ, തെറ്റായിരിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്, എൻ്റെ ഇഷ്ടപ്രകാരം അധികാരികളുടെ മനസ്സ് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാനല്ല ഞാൻ നിങ്ങൾ പോകേണ്ടത്. അതൊരു സെൽഫിഷ് പ്രയറാ. ദൈവഹിതം നിറവേറ്റപ്പെടേണ്ടതിന് എൻ്റെ ആ ഒരു രാജാക്കന്മാരുടെ അധികാരിയുടെ ഹൃദയങ്ങൾ മാറ്റണമേ എന്ന് ഞാൻ നിങ്ങളെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരങ്ങൾ അവിടെ കാണുവാൻ സാധിക്കും. പ്രാർത്ഥനയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. ഇന്ന് പകൽക്കാലം ദൈവജനം ശ്രദ്ധയോടെ കേട്ടു, ജീവിതത്തിൽ ഏത് വിഷയങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുണ്ട്? ഒരൊറ്റ വിഷയത്തിൽ പോലും ദൈവം ഉത്തരം തരാതിരിക്കത്തില്ല. സ്വർഗത്തിലെ ദൈവം ഉത്തരം അയക്കുന്നവരാ. അവൻ മാറ്റം തരുവാൻ അവൻ കഴിവുള്ളവനാ. സാഹചര്യത്തെ മാറ്റുവാൻ അവൻ മതിയായവനാ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യമുണ്ട്. ആ വാക്യം പലപ്പോഴും ഞാൻ കോട്ട് ചെയ്യുന്നൊരു വാക്യമാണ്. ആ വാക്യം ഇതാണ്: ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ്റെ ശത്രുക്കളെ യഹോവ അവനോട് ഇണക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവജനത്തോട് ഞാൻ ഓർപ്പിക്കട്ടെ, നിന്റെ ശത്രുവായിരിക്കെ ആ ശത്രുവരെ നിന്റെ അടുക്കൽ വന്ന് ഇണങ്ങുവാൻ കാരണമായിത്തീരും. എന്താ കാരണം എന്നാണെന്നറിയാമോ? എൻ്റെ വഴി ദൈവത്തിന് പ്രസാദമായാൽ. ഈ ദിവസങ്ങൾ വേണ്ടത് ഒരേ ഒരു കാര്യം, എൻ്റെ വഴി ദൈവത്തിന് പ്രസാദകരമാക്കി മാറ്റുവാൻ തക്കവണ്ണം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തെ ഒരുക്കിക്കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരങ്ങൾ കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, എന്തിനാ എന്താ ചെയ്യേണ്ടത്? വായിച്ചാട്ട് യെരമ്യ 29 അധ്യായത്തിൻ്റെ 7 വാക്യം, ജെറമിയ ചാപ്റ്റർ 29 വേഴ്സ് നമ്പർ 7. നിങ്ങൾ ശ്രദ്ധിക്ക്, ബാബിലോൺ സാമ്രാജ്യം ഇസ്രായേൽ മക്കളെ അടിമത്വത്തിന് കീഴിലേക്ക് കൊണ്ടുപോയി. ഒരു വലിയ കൂട്ടം ഇപ്പോൾ അടിമത്വത്തിലാണ്. അടിമത്വത്തിൽ കിടക്കുന്ന ജനത്തോട് പ്രവാചകനാകുന്ന യെരമ്യാവ് ഒരു ദൂത് അങ്ങോട്ട് അറിയിക്കുക. പ്രവാചകൻ പറഞ്ഞൊരു വാചകം ഇതാ: നിങ്ങളെ കൊണ്ടുപോയ ദേശത്തിൻ്റെ, വായിച്ചാട്ട് കുഞ്ഞെ, നിങ്ങളെ കൊണ്ടുപോയത് ബദ്ധന്മാരായിട്ടാണ്, അടിമകളായിട്ടാണ്, പക്ഷെങ്കിൽ ആ ദേശത്തിൻ്റെ പ്രൈസ് ഗോഡ് അതിൻ്റെ നന്മയൊന്ന് അന്വേഷിക്കുക. യഹോവയോട് പ്രാർത്ഥിപ്പീൻ. എന്താ അതിൻ്റെ ഗുണം? ശ്രദ്ധിച്ചോ, അതിന് നന്മയുണ്ടെങ്കിൽ നമുക്കും നന്മയുണ്ടാകും. പലപ്പോഴും പലതിൻ്റെയും നശിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവാണ്. ഞാനും നിങ്ങളും ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഗ്രഹം കടന്നു. ഞാൻ അപ്പോൾ കുറിവാക്കിയതിലേക്ക് കടന്നു വരട്ടെ. 1 Timothy 2 2 അതിൻ്റെ 2 വാക്യം, 1 വാക്യം കൂടെ വായിച്ചാട്ട്. അത് ആ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന്. മനസ്സിലായോ? ദൈവത്തിൻ്റെ വിശുദ്ധവചനം പറയുന്നു രാജാക്കന്മാർക്ക് വേണ്ടി, അധികാരസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് സാവധാനതയുള്ളൊരു ജീവിതം കഴിക്കേണ്ടതിന്, സ്വസ്ഥതയുള്ളൊരു ജീവിതം കഴിക്കേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും കൂടുകളെ കൂടെ കൂടെ ഇളക്കുന്നതിൻ്റെ കാരണം എൻ്റെയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവാണ്. ഒരു സമാധാനപരമായിട്ട് ജീവിതം ഇന്ന് പകൽക്കാലം ദൈവജനത്തോട് ഞാൻ ഓർപ്പിക്കട്ടെ, മടിക്കരുത്. നിങ്ങളുടെ സ്പോൺസേഴ്സിനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക.
മടിക്കരുത്. നിങ്ങളുടെ ബോസ്സന്മാരുടെ പേരുകൾ പറഞ്ഞ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. അവർ നിങ്ങളോട് എത്രത്തോളം വളരെ അടുത്തിരുന്നോട്ടെ, പക്ഷേ അതല്ല നമ്മുടെ വിഷയം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ദൈവജനം ഒരുക്കപ്പെടണം. ഞാൻ ഈ ലോകത്തിലെ ഒരു ജോലിക്കാരി മാത്രമല്ല, UAE വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളെ പരമേൽപ്പിച്ചിട്ടുണ്ട്. ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഈ ദേശത്തിൻ്റെ ഒരു നന്മയാണ് നമ്മൾ അനുഭവിക്കുന്ന നന്മ. ഈ ദേശം നന്മ അനുഭവിക്കണമെങ്കിൽ ദൈവജനത്തിൻ്റെ പ്രാർത്ഥന വളരെ ആവശ്യമാണ്. ഒരു വാക്യം കൂടെ ഞാൻ കൊണ്ടുപോകട്ടെ. അതെ, ആ ദൈവജനത്തിൻ്റെ ആ നന്മ, ആ ഈ ദേശത്തിൻ്റെ നന്മയാണ് ദൈവജനത്തിൻ്റെ നന്മയാകുന്നുവെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം സമാധാനപരമായി കൊണ്ടുപോകേണ്ടതിന് അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ആ വിഷയം ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒരു ദിവസം പോലും മറന്നു പോകരുത് ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. നിങ്ങളുടെ മുകളിലാക്കപ്പെട്ടതായിരിക്കും ഏത് അധികാരങ്ങളും, അത് ആത്മീയവും ഭൗതികവുമാകട്ടെ, പ്രാർത്ഥിക്കുവാൻ മടിക്കരുത്. കാരണം ആ പ്രാർത്ഥന കൊണ്ട് അവരനുഭവിക്കുന്ന നന്മ അതിൻ്റെ നന്മയായിരിക്കും ഞാനും നിങ്ങളും അനുഭവിപ്പാൻ കാരണമായിത്തീരുന്നത്. അവസാനമായിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മാർഗം എന്താണ്? എബ്രായ ലേഖനം 13 അധ്യായം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന അടുത്ത മാർഗം, അതിൻ്റെതായിരിക്കുന്ന 13 വാക്യം. സോറി, 16 വാക്യം വായിച്ചാണ്. Verse 16. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ട് കാര്യങ്ങൾ മറക്കരുത്. താഴെ കൂടെ വായിച്ചു സിസ്റ്ററേ. ഈ വക യാഗത്തിലല്ലോ. അപ്പോൾ അവസാനമായി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് നന്മ ചെയ്യുക. ഡു ഗുഡ്. ചില ട്രാൻസ്ലേഷൻ ഇപ്രകാരമാണത് വ്യാഖ്യാനം കൊടുത്തേക്കുന്നത്. ഡു ഗുഡ് ആൻഡ് ഷെയർ വിത്ത് അതേഴ്സ്. കൂട്ടായ്മ കാണിക്കുക, നന്മ ചെയ്യുക. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു കാര്യമാണ് നാം നന്മ ചെയ്യുന്നവരായിരിക്കണം. നിങ്ങൾക്കറിയാം, ദൈവം നമ്മെ വിളിച്ചപ്പോൾ ആ വിളിയുടെ ഒരു പർപ്പസ് നമ്മളിപ്പോൾ കാണുന്നു. സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി കൈയടിക്കുവാൻ വേണ്ടി മാത്രമല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്, മറ്റൊരു സൽപ്രവൃത്തി നമ്മിൽ കൂടെ വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവജനം കണ്ണും അടച്ചിരിപ്പാനായിട്ട് സാധ്യമല്ല. ദൈവജനം സൽപ്രവൃത്തികൾ ശുഷ്കാന്തരമുള്ളവരായിരിക്കണം. ദൈവം തങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന നന്മകൾ ദൈവം അവർക്ക് അവരെ നിക്ഷിപ്തമാക്കപ്പെടുത്തി കൊടുത്തതായിരിക്കും ദൈവികമായിരിക്കുന്ന നന്മകൾ. നമ്മുടെ ഇല്ലായ്മ കൂടെയല്ല, ഉള്ളതിൽ കൂടെ നിന്ന് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുവാൻ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. വായിച്ചാട്ട് 3:27 എന്ന് വായിച്ചാൽ, Proverbs 3:27. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തി ഉള്ളപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്ക്. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ നിന്നെ കൊണ്ട് കഴിയും ആ നന്മ ചെയ്യുവാൻ. അതിനുള്ള അധികാരം നിനക്കുണ്ട്, അതിനുള്ള കഴിവ് നിനക്കുണ്ട്. പക്ഷേ ആ കഴിവ് എന്നിലുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്ന നമുക്ക് ചെയ്യാതിരിക്കരുത്. എന്താ ദൈവത്തിൻ്റെ ദാസൻ പറയുവാനുള്ളത്? ഒരു വാക്യത്തിൽ കൂടെ കൊണ്ടുപോകട്ടെ. സദൃശ്യവാക്യം 19 സോറി, സദൃശ്യവാക്യം 24 11-12 വാക്യത്തിലേക്ക് കടന്നു വന്നാട്ട്. 11-12 വാക്യം. മരണത്തിന് കൊണ്ടുപോകുന്നവരെ നീ വിടുവിക്കുക. ആ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന്. ആ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ കോട്ട് ചെയ്യുവാൻ ആഗ്രഹിച്ചതിൻ്റെ കാരണം അതാ. ഒന്ന്, ഞാൻ പറഞ്ഞത് നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർ ചെയ്യാതിരിക്കരുത്. താഴെ പറയപ്പെടുന്ന അടുത്ത വാക്യപ്രകാരം പറയുക, ഞങ്ങളത് അറിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ അതറിയുന്നില്ലയോ? മനുഷ്യരുടെ മുമ്പിൽ എനിക്ക് നിങ്ങൾക്കും പൊടിയിടാൻ സാധിക്കും, ദൈവത്തിന് മുമ്പാകെ കണ്ണിൽ പൊടിയിടാൻ പറ്റത്തില്ല. ദൈവം എൻ്റെ ഹൃദയം കാണുന്ന ഒരു ദൈവമാ. ആ ഹൃദയം കാണുന്ന ദൈവം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ആ ഹൃദയം കാണുന്ന ഒരു ദൈവമാണ് നമ്മിൽ കൂടെ ആഗ്രഹിക്കുന്നത്. നന്മ ചെയ്യണം, കൂട്ടായ്മ ആചരിക്കണം. എന്താ അതിൽ കൂടെ ദൈവം ആഗ്രഹിക്കുന്നത്? ഒന്ന് വായിച്ചോ, യഥാർത്ഥമായിരിക്കുന്ന ഭക്തി എന്താ? യാക്കോബ് ലേഖനം 1-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരട്ടെ. യാക്കോബ് 1:27, പിതാവായ ദൈവത്തിന് മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ? ഒന്ന് മനസ്സിലാക്ക, യഥാർത്ഥമായിരിക്കുന്ന ഭക്തിയുടെ ഒരു ലക്ഷണമാ കഷ്ടപ്പെട്ടിരിക്കുന്നവരെ ഒന്ന് പോയി കാണുക എന്ന് പറയുന്നത്, അവരുടെ വീടുകളൊന്ന് വിസിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പലപ്പോഴും ഞാനും നിങ്ങളും ഒരു സ്വന്തം കാര്യം നോക്കുന്നവരായി മാറ്റപ്പെടുകയാണ്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന അതല്ല. പലപ്പോഴും പലരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതായിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഇന്ന് പകൽക്കാലം ഒന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, ഞാൻ അളക്കുന്ന അളവിനാൽ എനിക്കും അളന്നു കിട്ടും. എന്താ ഞാൻ കൊടുക്കുന്നത്? ഞാൻ രോഗിയായിരിക്കുമ്പോൾ, ഞാൻ ഭാരത്തിൽ വലയുമ്പോൾ, ഒരു വ്യക്തിയെങ്കിലും എൻ്റെ അടുക്കൽ കടന്നു പോകുന്നതിനെ എന്ന് ആശ്വസിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതുപോലെ ഇന്ന് ആവശ്യത്തിരിക്കുന്ന അനേകർ നിങ്ങളുടെ ചുറ്റുപാട് കിടപ്പുണ്ട്. അവരെ പോയി ഇന്ന് കാണുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, നാളെ ഒരു മനുഷ്യൻ പോലും നിങ്ങളുടെ വീട്ടിൽ എത്തി നോക്കത്തില്ല. ദൈവത്തിൻ്റെ വിശുദ്ധ വചനമാണ് അത് പഠിപ്പിക്കുന്നത്. യഥാർത്ഥമായിരിക്കുന്ന ഭക്തി എന്ന് പറയുന്നത് കൈയടിക്കുന്നതിൽ കൂടെ മാത്രം ലഭിക്കുന്നതല്ല. അനാഥന്മാരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് രാത്രി ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, എനിക്കും നിങ്ങൾക്കും ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകേണ്ട വളരെ ആവശ്യമാണ്. അനേക പ്രിയപ്പെട്ടവരുടെ പേരുകൾ നമ്മൾ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ഒരു ഒരു കാര്യം നിങ്ങളൊന്ന് തീരുമാനിക്കുക. ഒരു ദിവസമെങ്കിലും അവരുടെ വീടുകളൊന്ന് വിസിറ്റ് ചെയ്ത് അല്പസമയം അവരോടുകൂടെ ചേർന്നിരുന്ന് 10 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചു മാറിപ്പോ. ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തരും. അത് പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യമല്ല. ദൈവത്തിൻ്റെ ദാസനാകുന്ന യാക്കോബ് പറയുന്നത് അതാണ് യഥാർത്ഥമായിരിക്കുന്ന ഭക്തി. ഞാനും നിങ്ങൾ ഭക്തനാകുന്നു എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തനത്തിൽ കൂടിയാണ് വെളിപ്പെടുന്നത്. സ്വർഗത്തിലെ ദൈവത്തിന് അത് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നുകൂടെ വായിച്ചാട്ട്, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ട്. മത്തായി 25:35. നിങ്ങൾ ശ്രദ്ധിക്ക മതി. കർത്താവായ യേശു പറയുന്നൊരു കാര്യമാണ് ഇത്. യേശു ക്രിസ്തുവിൻ്റെ ഒരു ന്യായാസനത്തെക്കുറിച്ചാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. തേജസ്സിൻ്റെ സിംഹാസനം, ഒലിമലയിൽ കർത്താവായ യേശു ക്രിസ്തു വെക്കുവാൻ പോകുന്ന ഒരു സിംഹാസനം. അതിൻ്റെ മുൻപാകെ നിൽക്കപ്പെടുന്നവരെ രണ്ട് കൂട്ടമായിട്ട് മാറ്റി, ചെമ്മരിയാടുകൾ കോലാടുകൾ തമ്മിൽ വേർതിരിച്ചുകൊണ്ട്, അതിലൊരു കൂട്ടത്തോട് പറയുന്നൊരു വേർഡാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങളെന്നെ വീട്ടിൽ ചേർത്ത് കൊണ്ടു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. ഞാൻ തടവിലായിരുന്നു, നിങ്ങളെന്നെ ആശ്വസിപ്പിച്ചു. ആ പ്രിയപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു, കർത്താവേ എപ്പോഴാ ഞങ്ങൾ നിന്നെ രോഗിയായി കണ്ടത്? എപ്പോഴാ നിന്നെ നഗ്നനായി കണ്ടത്? യേശു അവരോട് പറഞ്ഞ ഒരു ഭാഗം ഇതാ, ഈ ചെറിയ സഹോദരന്മാരിലൊരുത്തന് ചെയ്തത് എനിക്കാ നിങ്ങൾ ചെയ്തത്. ഒരു സത്യം മനസ്സിലാക്കിക്കോണം. ഞാനും നിങ്ങൾ ഒരു ഭവനത്തിൽ കടന്നുപോയി, ആ ഭവനത്തിൽ 10 മിനിറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ഞാനും നിങ്ങളും ചെയ്യുന്നത് ആ വ്യക്തിക്ക് വേണ്ടിയല്ല, സ്വർഗത്തിലെ ദൈവത്തോടാ. ദൈവത്തിന് മുൻപിലാണ് ഞാനും നിങ്ങളും ചെയ്യുന്നത്. ദൈവത്തിന് വേണ്ടിയാണ് ഞാനും നിങ്ങളും ചെയ്യുന്നത്.
ഒരു മനുഷ്യൻ വേണ്ടി ചെയ്യുന്നുവെന്ന് ഒരിക്കലും കാണരുത്. പകരം ഒന്ന് കണ്ടാട്ട് ദൈവത്തിന് വേണ്ടി ഒന്ന് കാണുക. പ്രത്യേകിച്ച് ഇന്നത്തെ ധാരിക്കുന്ന പുതിയതായിരിക്കുന്ന കടന്നു വരുന്ന സഭകൾ കടന്നു വരുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്ന ഇതാണ്, അത് പലപ്പോഴും വൺ മാൻ ഷോ ആയിരിക്കും. അതുകൊണ്ട് എന്ത് വരുന്നു കുഴപ്പം, കടന്നു വരുന്ന എല്ലാവർക്കും ആ വ്യക്തിയോട് മാത്രമേ ഉള്ള ബന്ധം. പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടായ്മയുടെ ബന്ധമെന്ന് പറയുന്നത് അത് നയിക്കുന്ന ഒരു വ്യക്തിയോട് മാത്രമല്ല ബന്ധം വേണ്ടത്, തമ്മിൽ തമ്മിലൊരു ബന്ധമുണ്ടായിരിക്കണം. തമ്മിൽ തമ്മിലൊരു ബന്ധമില്ലാതെ ഒരു ക്രിസ്തീയ ജീവിതമില്ല. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് എനിക്ക് ഒറ്റപ്പെട്ടവനായി ജീവിക്കുവാൻ സാധിക്കുമെന്നോ, ഒറ്റപ്പെട്ടവനായിട്ട് ആക്കം തന്നെ ജീവിക്കുവാനായിട്ട് സത്യമല്ല. ദൈവത്തിൻ്റെ വചനം പറയുന്ന കൂട്ടം വിട്ട് നടക്കുന്നവൻ സ്വേച്ഛയെ ഇച്ഛിക്കുന്നു, അധികാരത്തോട് അവൻ മറക്കുന്നു. ഈ ദിവസങ്ങൾ ഞാൻ ഓർപ്പിക്കട്ടെ, എൻ്റെ ഈ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് കണ്ട് ഈ ദിവസങ്ങൾ ആവശ്യങ്ങളിരിക്കുന്നവർക്ക്, ഭാരങ്ങളിരിക്കുന്നവർക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക് ഒന്ന് കടന്നു പോകാനാവട്ടെന്ന് ആഗ്രഹിക്കുക. അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കാണുവാൻ സാധിക്കും. രണ്ട്, എന്ത് വേണം? ഒന്ന് യോഹന്നാൻ ലേഖനം 3:17, അതിൻ്റെ 17-ാമത്തെ വാക്യം, 1 John 3:17. തൻ്റെ സഹോദരനെ മുട്ടുള്ളത് കണ്ടിട്ട്, രണ്ടാമത് ഞാൻ നിങ്ങൾ കാണിക്കേണ്ടതായിരിക്കുന്ന നമ്മുടേതായ ഭക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഡൂയിങ് ഗുഡ് ടു അതേഴ്സ്, മറ്റുള്ളവർക്ക് നാം ചെയ്യുക. ദൈവത്തിൻ്റെ ദാസൻ ഇവിടെ പറയുക, നിങ്ങളുടെ ഒരു സഹോദരൻ മുട്ടുള്ളവരാ, അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് ദൈവത്തിന് മുൻപാകെയുള്ള ഭക്തിയല്ല. ഒരു വാക്യം നിങ്ങളെ അതിൽ കൂടെ നീ വായിപ്പിക്കട്ടെ, വായിച്ചോട്ടെ. സദൃശിവാക്യം 19-ാം അധ്യായം, Proverbs 19:17. എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്? Proverbs 19:17. എളിയവനോട് കൃപ കാണിക്കുന്നവൻ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ദൈവത്തിന് കൊടുക്കുന്നത് പലതുണ്ട്. ഒരു സത്യം നമുക്കറിയാം, ദശാംശം അത് ബിലോങ്സ് ടു ദ ചേർച്ച്, വേറി വറ്റൻഡ്. നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ ആ സഭയിലേക്ക് കടന്നു ചെല്ലേണ്ടതാണ് നിങ്ങളുടെ ദശാംശം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയത അനുഗ്രഹിക്കപ്പെടുവാനുള്ള മാർഗം അത്. രണ്ട് പറയുന്നു, എളിയവരോട് കൃപ കാണിക്കുന്നവൻ, അത് ദശാംശം എടുത്തിട്ട് കാണിക്കാനല്ല പറഞ്ഞത്. ദൈവം എൻ്റെ ഹൃദയത്തിൽ തരുന്ന ഭാരത്തിൽ നിന്ന് ഞാൻ ദൈവം ഒരു എളിയ സഹോദരന് കൊടുക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വിശുദ്ധ വചനം പറയുക, ഞാൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുക. ദൈവം ഒരു മനുഷ്യനും കടക്കാരനല്ല. ദൈവത്തിന് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ലൊരളവ് അവൻ തിരികെ മടിയിൽ തരും. കൊടുക്കുവാൻ മനസ്സുള്ളവന്, കൊടുക്കുവാൻ അറിയാവുന്നതിനോട് ചോദിച്ചറിയാ, അവൻ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. കാരണം പ്രത്യേകത മറ്റൊന്നുമല്ല, അത് കൊടുക്കുന്നിടത്തോളം അവൻ വർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു വാക്യം കൂടെ വായിപ്പിക്കട്ടെ, സദൃശ്യവാക്യം 14:31. എളിയവനെ പീഡിപ്പിക്കുന്നവൻ തൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. മനസ്സിലായോ? വി റെസ്പെക്ട് ഗാഡ് ബൈ ഗിവിംഗ് ചാരിറ്റി ടു ദ പുവർ. വി റെസ്പെക്ട് ഗാഡ്, ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുക ഞാൻ ചെയ്യുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുക ചെയ്യുന്നേ. എൻ്റെതായിരിക്കുന്ന കൊച്ചു പ്രവർത്തനത്തിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കും. ഒന്ന് വായിച്ചോട്ടെ, Apostolic 9:37, അതിൻ്റെ 36-37 വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്യാരക്ടർ, ഒരു തബീത. Verse 36 and 37. ആ
അവിടെ വിധവമാകെ എല്ലാവരും കരഞ്ഞുകൊണ്ട് ആ ശ്രദ്ധിച്ചോ നിങ്ങള്, ആ സ്ത്രീക്ക് വേണ്ടി ഒരു കൂട്ടം മുഴുവൻ നിലവിളിക്കുക. നിലവിളിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? തങ്ങളോട് കൂടെ ഇരുന്നപ്പോൾ ആ സ്ത്രീ തങ്ങൾക്ക് ചെയ്തു തരുന്ന വിലപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്ക്. ഒരു പക്ഷെങ്കിൽ അവളുടെ ജീവൻ എന്നെ മൺമറഞ്ഞു പോകാമായിരുന്നു. മരിച്ചവളെ വീണ്ടും തിരികെ കൊണ്ടുവിടുവാനുള്ള ഒരു കാരണം അവൾ ചെയ്ത നല്ല പ്രവൃത്തിയല്ലേ? ഒരു നന്മ പ്രവൃത്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൂടെ കടന്നു വന്നപ്പോൾ ദൈവം ആ വ്യക്തിയോട് കാണിച്ചു സാധിക്കുന്ന കാരണ ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, മറ്റ് പലതും നേടിയത് ഈ ഭൂമിയിലിട്ടേച്ച് പോകും. പക്ഷെങ്കിൽ ചില നന്മകൾ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഭൂമിയിലിട്ടേച്ച് പോകത്തില്ല, അത് നിത്യതയോളോ അതെന്നെ പിൻപറ്റും. അതിൻ്റെ നന്മകൾ ഞാൻ അനുഭവിക്കും, അതിൻ്റെ അനുഗ്രഹം ഞാൻ അനുഭവിക്കും. ദൈവജനത്തോട് ഞാൻ ഓർപ്പിക്കട്ടെ, ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന പദവിയിൽ ഇത്രത്തോളം അനുഗ്രഹത്തോടെ ദൈവം നമ്മെ നിർത്തിയിരിക്കുമ്പോൾ ഒന്ന് കണ്ണ് തുറന്ന് നോക്കി മറ്റുള്ളവർ ഭാരപ്പെടുന്നവരെ കാണുമ്പോൾ അവരോടുകൂടെ വേദനിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് പറയട്ടെ, ഈ ഭൂമിയിൽ ഞാനും നിങ്ങൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും നമ്മുടെ കണ്ണുകളെ അടക്കുക, കർത്താവിൻ്റെ പരിശുദ്ധ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിച്ചാട്ട്, ഈ രണ്ടവസ്ഥകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതം എപ്രകാരമായിരിക്കുന്നു. ഒന്ന്, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കുന്ന ഒരവസ്ഥ, ആ ഒരു അനുഭവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടോ? അധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന മനോഭാവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടോ? രണ്ട്, നന്മ ചെയ്യുന്നൊരു മനോഭാവം ഇല്ലാത്തവണ്ണമല്ല. ദൈവത്തിൻ്റെ വിശുദ്ധ വചനം പറയുന്നു, ഒരു വിശ്വാസി എന്ന് പറയുന്നത് അവൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി കരുതുന്നവനാ, അല്ലാത്തതല്ല ഒരു വിശ്വാസി എന്ന് പറയുന്നത്. എങ്കിലും ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് അതിന് യോഗ്യന്മാരായിരിക്കുന്നവ നമ്മുടെ ചുറ്റുപാടുകൾ കിടക്കുമ്പോൾ, അതിന് യോഗ്യന്മാരായിരിക്കുന്നവ നമ്മുടെ അടുത്തായിരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ കരങ്ങൾ എങ്ങനെ ചലിക്കുന്നു എന്നുള്ളത് ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചാട്ട്. ദൈവത്തോടൊന്ന് പറയുമോ, കർത്താവേ, നീ എനിക്ക് തന്ന സമ്പത്തിൽ കൂടെ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക, എൻ്റെ ദൈവത്തിൻ്റെ സന്തോഷം കരയിട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാ കർത്താവേ, എൻ്റെ ജീവിതത്തെ ഞാൻ നിൻ്റെ കരങ്ങളെ കേൾപ്പിച്ചിരിക്കുക, ദൈവത്തിന് മുമ്പാകെ ഒന്ന് സമർപ്പിച്ചു കൊടുത്താട്ടോ. ഈ ലോകത്തിൽ വെച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ മനസ്സിലൊരു തീരുമാനമെടുത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീടെങ്കിലും ഞാനൊന്ന് വിസിറ്റ് ചെയ്യുമെന്ന്, നിങ്ങളുടെ സമയമൊന്ന് കണ്ടെത്ത്, നിങ്ങളുടെ കഷ്ടപ്പെടുന്നവരെ ഒന്ന് പേഴ്സണലി വിളിക്കാൻ പറ്റുമെങ്കിൽ അവന്ന് പേഴ്സണലി വിളിക്ക്. നിങ്ങൾക്കൊരു ബന്ധമില്ലാത്തവരായിട്ട് ഇരുപ്പാനല്ല, ഒരു ബന്ധമുള്ളവരായിട്ട് അവരുടെ വേദന നാം അറിയുന്നവരായി, അവരുടെ കണ്ണുനീര് നാം അറിയുന്നവരായി, അവരുടെ ഭാരം നാം അറിയുന്നവരായി ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്കെല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന കരങ്ങൾ അവൻ്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. ഒരല്പസമയം കൂടെ നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റു നിന്ന് ദൈവത്തെ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ആരാധിക്കാം. ദൈവകൃപ ശക്തമായി നമ്മുടെ മേൽ കടന്നു വരട്ടെ.
ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ കടന്നു വരട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിത്തീരുവാൻ സ്വർഗസ്ഥനാർക്ക് ദൈവം സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസം നാം കേൾപ്പിച്ചതുപോലെ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുത്ത് ആ ദൈവത്തെ ഒന്ന് പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിച്ചാട്ടോ. ഹാലലുയ, എല്ലാ കണ്ണുകളും അടച്ചുകൊണ്ട് അല്പസമയം വിശുദ്ധ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി വലിവനാർക്ക് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുമോ. ആത്തരങ്ങൾ തുറന്നാട്ട്, എല്ലാവരുടെയും ആത്തരങ്ങൾ തുറന്ന് അല്പനിമിഷങ്ങൾ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്. ഹാലലൂയ, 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 ഹാലലൂയ. സ്തുതിക്കേണ്ട ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടോ. മഹത്വപ്പെടുത്തേണ്ട ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്. ഹാലലൂയ, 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 ഹാലലൂയ. താങ്ക് യു മൈ ലവിംഗ് ഹോളി ഗോഡ്. വി പ്രൈസ് യു മൈ മാസ്റ്റർ. വി താങ്ക് യു മൈ ലോർഡ്. വി താങ്ക് യു.